നമസ്കാരം. റാഫ്തോ ക്രിക്കറ്റിലേക്ക് അവർക്കും സ്വാഗതം. 23 വർഷങ്ങൾക്കിപ്പുറം ടീം ഇന്ത്യ പ്രതികാരം ചെയ്തിരിക്കുന്നു. ഓർക്കുന്നുണ്ടോ 2000-ലെ കൊക്കക്കോള ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ മത്സരം? ടീം ഇന്ത്യയെ തകർത്ത് തരിപ്പണമാക്കി ശ്രീലങ്ക. 54 റൺസിനാണ് ഇന്ത്യയെ അന്ന് ഷാർജയിൽ ശ്രീലങ്ക ഓൾ ഔട്ടാക്കിയത്. 23 വർഷങ്ങൾക്കിപ്പുറം ഇതാ അതേ ശ്രീലങ്കയെ ശ്രീലങ്കൻ മണ്ണിലിട്ട്, അവരുടെ മണ്ണിലിട്ട് 50 റൺസിന് ഓൾ ഔട്ടാക്കിയിരിക്കുന്നു. അവിടെ നിന്ന് ആ കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. വമ്പൻ വിജയം രോഹിത്തും സംഘവും നേടുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് 2000-ലെ ഒക്ടോബർ മാസത്തിലെ അന്ന് നെഞ്ചു പിടച്ച് കണ്ടിരുന്ന ആ കളിയാണ്. ശ്രീലങ്ക 299 റൺസാണ് ചാമ്പ്യൻസ് ട്രോഫിയിലെ ആ ഫൈനൽ മത്സരത്തിൽ നേടിയത്. ഷാർജയിൽ വെച്ചിട്ടായിരുന്നു കളി. 5 വിക്കറ്റ് നഷ്ടത്തിൽ 299 റൺസ്. സനത് ജയസൂര്യ അന്ന് 161 പന്തുകൾ നേരിട്ട് 189 റൺസാണ് അടിച്ചെടുത്തത്. റസൽ അർണോൾഡ് 52 റൺസും അടിച്ചു. മറുപടി ബാറ്റിങ്ങിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കളി കാണാനിരുന്നത്. സച്ചിനും ഗാംഗുലിയും യുവരാജും ഒക്കെ അടങ്ങുന്ന ടീം ഇന്ത്യ. ആ ടീം ഇന്ത്യ പക്ഷേ 54 റൺസിന് ഓൾ ഔട്ടാകുന്ന അവിശ്വസനീയമായ കാഴ്ചയാണെന്ന് കണ്ടത്. നായകൻ ഗാംഗുലി എടുത്തത് 3 റൺസ്, സച്ചിൻ എടുത്തത് 5 റൺസ്, യുവരാജ് എടുത്തത് 3 റൺസ്, കാംബ്ലി 3 റൺസ്, ഹെമന്ത് ബദാനി 9 റൺസ്, റോബിൻ സിംഗ് 11 റൺസ്, വിജയ് ദാഹിയ 4 റൺസ്, സുനിൽ ജോഷി 4 റൺസ്, അജിത് അഗാർക്കർ 2 റൺസ്, സഹീർ ഖാൻ 1 റൺസ്, വെങ്കടേഷ് പ്രസാദ് 3 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. അന്ന് ചാമിന്ദാവാസ് 5 വിക്കറ്റുകൾ പിഴുതെടുത്തിരുന്നു. ഏതായാലും ഒരുപാട് കാലങ്ങൾക്കിപ്പുറം അതേ ശ്രീലങ്കയെ 50 റൺസിന് ഓൾ ഔട്ടാക്കുമ്പോൾ അവരുടെ 5 ബാറ്റർമാരെ ഡക്കിന് മടക്കി അയക്കാൻ കഴിഞ്ഞില്ല. സിറാജ് 6 വിക്കറ്റുമായിട്ട് തീ മഴ തുപ്പുകയും ചെയ്തു. ശ്രീലങ്കയെ അവരുടെ മണ്ണിലിട്ട് 23 വർഷങ്ങൾക്ക് ശേഷം പ്രതികാരം ചെയ്ത് ഇന്ത്യയുടെ ഇളമുറക്കാർ ഇതാ മുന്നോട്ട് വരികയാണ്. അതുപോലെ മറ്റൊരു കണക്ക് കൂടിയില്ലേ, പലരുടെയും മനസ്സിലതുണ്ടാകും. ശ്രീലങ്കയും ഇന്ത്യയും തമ്മിൽ നടന്ന 2008-ലെ ഏഷ്യാകപ്പിൻ്റെ ഫൈനൽ മത്സരം, അന്ന് ഇന്ത്യയെ തകർത്ത് തരിപ്പിണമാക്കി ശ്രീലങ്ക. 6 വിക്കറ്റുകളാണ് അജന്ത മെൻഡിസ് നേടിയത്. വെറും 13 റൺസിനായിരുന്നു ആ 6 വിക്കറ്റുകൾ അദ്ദേഹം പിഴുതെടുത്തത്. ഇന്നിതാ അവരുടെ മണ്ണിലിട്ട് 6 വിക്കറ്റ് സിറാജ് സ്വന്തമാക്കുന്നു. ഏഷ്യാകപ്പിൻ്റെ ഫൈനലിൽ 6 വിക്കറ്റുകൾ നേടുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഈ രണ്ട് പേരേ ഉള്ളൂ. ഒന്ന്, 2008-ൽ മെൻഡിസ് നേടിയത്. രണ്ട്, 2023-ലെ അതിന് പ്രതികാരം ചെയ്ത സിറാജിൻ്റെ ഫിഗർ. വീഡിയോ അവസാനിക്കുന്നത് ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി ആ റാഫ് ടോക്സ് വീണ്ടും എത്താം.